നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മലയാളം ടെക്. സെബ്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് നമുക്ക് മലയാളം ടെക്കിലൂടെ അൺബോക്സ് ചെയ്യാൻ ഒരു പ്രോഡക്റ്റ് അയച്ചു തന്നിരിക്കുകയാണ്. ഗെയിമിംഗ് കീബോർഡ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് തുറന്ന് പരിശോധിക്കാം. ₹3000 ഒരു ബില്ലാണ്. പ്രീമിയം മെക്കാനിക്കൽ കീബോർഡ് മാക്സ് പ്ലസ്, 104 keys, 12 multimedia keys, USB heavy duty, 7 LED modes, multicolor LED, 5 LED brightness level. ഇവിടെ കുറച്ച് ഫീച്ചേഴ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ഫുൾ സൈസ് മെക്കാനിക്കൽ കീബോർഡ്, ഒരു മെക്കാനിക്കൽ കീബോർഡാണ്. അതായത് നിങ്ങൾ സാധാരണ കണ്ടുവരുന്ന മെംബ്രെയിൻ കീബോർഡ്സ് പോലെയല്ല. മെംബ്രെയിൻ കീബോർഡ്സിൽ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു കംഫർട്ടബിൾ ഫീഡ്ബാക്ക് ആയിരിക്കുമല്ലോ ലഭിക്കുന്നത്. നിങ്ങളത് ലോങ് പ്രസ് ചെയ്താൽ മാത്രമേ കീ കമ്പ്യൂട്ടറിലേക്ക് എൻ്റർ ആവുള്ളൂ. എന്നാൽ മെക്കാനിക്കൽ കീബോർഡ് എന്ന് പറഞ്ഞാൽ ഗെയിമേഴ്സിന് വേണ്ടിയും ടൈപ്പിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർക്ക് വേണ്ടിയും ഉള്ളതാണ്. ഇതിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീലായിരിക്കും നമുക്ക് ലഭിക്കുക. പ്രീ പ്രോഗ്രാംഡ് LED മോഡ്സ്, ഇൻ്റഗ്രേറ്റഡ് മീഡിയ കൺട്രോൾ, LED ഓൺ ഓഫ് സ്വിച്ച്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. സൈഡിൽ കുറച്ച് ഇമേജസും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് തുറന്ന് നോക്കാം. എവിടെ തുറക്കുക? ഓക്കെ, വേറൊന്നുമില്ല. സാധാരണ നമ്മൾ അൺബോക്സ് ചെയ്യുമ്പോൾ അതിൽ യൂസർ മാനുവലും ആവശ്യമില്ലാത്ത കുറേ പേപ്പേഴ്സൊക്കെ ഉണ്ട്. ഇതിനകത്തൊന്നുമില്ല. ജസ്റ്റ് ആവശ്യമുള്ള കീബോർഡ് മാത്രമാണ് ഇവർ ഈ പാക്കിൽ നൽകിയിരിക്കുന്നത്. ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ഹെവി ആയിട്ടുള്ള സാധനമാണ്. നമുക്ക് ഈ പ്രോഡക്റ്റിൻ്റെ ലാപ്ടോപ്പിൽ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, നല്ല ബ്രൈഡഡ് കേബിളാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. നല്ല ക്വാളിറ്റിയാണ് ഈ USB-ക്ക് ഉള്ളത്. ജസ്റ്റ് നമുക്കിതൊന്ന് പ്ലഗ് ഇൻ ചെയ്ത് നോക്കാം. വാവ്, വളരെ കളർഫുള്ളാണ്. ഫുൾ LED ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ കാണാൻ സാധിക്കും, ഓരോ കീസ് പ്രസ് ചെയ്യുമ്പോൾ LED ലൈറ്റ് അങ്ങോട്ട് മൂവ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇതിൽ പല പല മോഡുണ്ടെന്നാണ് അതിൽ എഴുതിയിരുന്നത്. ഇപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഫങ്ഷൻ കീ, ഓക്കെ, ഇതാണ്. ഇവിടെ 1 2 3 4 5 6 എന്ന് 6 ബട്ടൺസ് ഉണ്ട്. ഫങ്ഷൻ കീയും അതും കൂടെ പ്രസ് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങളുടെ LED ലൈറ്റ് കത്തുന്നതിൻ്റെ മോഡ് ചേഞ്ച് ആകുന്നത്. ഇത് ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് എഫക്റ്റ് ഉള്ളൊരു ലൈറ്റാണ്. ഒന്നുമില്ലേ? ഓക്കെ, ഇത് ആദ്യം നമ്മൾ ഓൺ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന എഫക്റ്റ്. ഇതൊരു മൂവിങ് എഫക്റ്റാണ്. ഇത് ഗെയിമേഴ്സിന് വേണ്ടിയുള്ളൊരു എഫക്റ്റാണ്. ഗെയിമേഴ്സ് ഏറ്റവും അധികം യൂസ് ചെയ്യുന്ന കീസ് മാത്രം ഇലുമിനേറ്റ് ചെയ്തുള്ളൊരു എഫക്റ്റാണ്. എനിക്കൊന്നും ഒരു സ്വിച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ പ്രസ് ചെയ്യുന്ന കീ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. അടിപൊളി അല്ലേ? ഇത് കൂടാതെ ഇതിലെ LED-യുടെ ബ്രൈറ്റ്നസ്സും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. രാത്രി കാലഘട്ടങ്ങളിലാണ് ഉപയോഗിക്കുന്നതെങ്കിലും നമുക്കിതിലെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. ബാക്ക്ലിറ്റ് കീസാണ് എല്ലാം തന്നെ. അപ്പോൾ ഇതിൽ ഓരോ ലെയർ അനുസരിച്ചാണ്. ഈ ലൈൻ ഫുള്ള് ഗ്രീൻ LED, താഴെയുള്ളത് വയലറ്റ് LED, അതിന് താഴെ റെഡ്, അങ്ങനെ ഓരോ ലെയർ ആയിട്ടാണ് ഇതിൽ ലൈറ്റിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കീയിൽ തന്നെ പല കളേഴ്സ് അവൈലബിൾ അല്ല. പകരം നിങ്ങൾക്കൊരു മിക്സഡ് കോമ്പിനേഷൻ ആയിരിക്കും ലഭിക്കുക. ഇതിൽ നമ്മൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ആ നോയ്സ് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇത് മറ്റ് കീബോർഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇച്ചിരി നോയ്സ് ഉണ്ട്. ചിലർക്കത് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയേക്കാം. പക്ഷേ എൻ്റെ കേസിൽ എനിക്കത് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല. പക്ഷേ ഈ കീസിൽ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കംഫർട്ടബിൾ ഫീഡ്ബാക്ക് ഉണ്ട്. നിങ്ങൾ സാധാരണ കീബോർഡ് യൂസ് ചെയ്ത് വന്നവർ ഒരു മെക്കാനിക്കൽ കീബോർഡ് ഏതെങ്കിലും ഷോപ്പിലോ എവിടെയെങ്കിലും പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. സാധാരണ കീബോർഡ് ഒരു 500-600 രൂപ മുതൽ അങ്ങ്
കൂടിയ റേഞ്ച് വരെയൊക്കെ ഉണ്ട്. എന്നാൽ ഇതിന് ഒരു 3000 രൂപ മുടക്കുന്നതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം മെക്കാനിക്കൽ കീബോർഡ്സ് എന്ന് പറയുന്നത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. നമ്മൾ സാധാരണ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മെംബ്രെയിൻ കീബോർഡ്സ് കുറച്ച് നാൾ കഴിയുമ്പോൾ കീസ് എല്ലാം ഹാർഡാവും, നമുക്ക് പ്രസ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ തോന്നും. പഴയ കീബോർഡ്സ് നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ ഓരോന്നും ഇൻഡിവിജ്വൽ സ്വിച്ചസ് ആണ്. അപ്പോൾ ഇതങ്ങനെ എളുപ്പം കേടാകുകയോ നശിച്ചു പോവുകയോ ഒന്നും ചെയ്യില്ല, വളരെയധികം ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. പിന്നെ ഈ മെക്കാനിക്കൽ കീബോർഡിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരേ സമയം എത്ര കീ സ്ട്രോക്സ്, എത്ര കീ എൻ്റർ ചെയ്യുന്നോ അതെല്ലാം ഒരേ സമയം നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻപുട്ടായിട്ട് ചെല്ലുന്നതാണ്. മറ്റേ കീബോർഡുകളിൽ അങ്ങനെയല്ല, ഒരു ലിമിറ്റ് കാണും. മാത്രമല്ല ക്വിക്ക് റെസ്പോൺസ് ആണ്, ഭയങ്കര ഈസിയാണ് ഇത് ക്ലിക്ക് ചെയ്യാനായിട്ട്. നമ്മൾ മറ്റ് കീബോർഡിൽ ഉപയോഗിക്കുന്ന എഫേർട്ട് ഇതിൽ ഇടേണ്ട ആവശ്യമില്ല, നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഈ മെക്കാനിക്കൽ കീബോർഡും കൂടെ ഒരു ഗെയിമിംഗ് മൗസും കൂടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡെസ്ക് സെറ്റപ്പ് തന്നെ അടിപൊളിയായി തീരും. സെബ്രോണിക്സിൻ്റെ ഈ മെക്കാനിക്കൽ കീബോർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് ലുക്കിൽ തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ കയറി നോക്കാം. നിങ്ങൾ ധാരാളം ടൈപ്പിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഗെയിമേഴ്സ് ആണെങ്കിൽ വളരെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് തന്നെ പറയാം. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് കാണുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ മലയാളം ടെക്കിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ഗുഡ് ബൈ.